ഇപ്പോൾ ഈ കെ ജി പ്രസാദിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ചർച്ചയെങ്കിലും അതിൽ ഈ പറയുന്ന പി ആർ എസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉന്നയിക്കാൻ കഴിയുമെങ്കിലും സംസ്ഥാനത്ത് കർഷക മരണം എന്ന് പറയുന്നത് ഇന്നൊരു ദിവസം സംഭവിക്കുന്ന ഒന്നല്ല അല്ലേ. 2017-21 കാലഘട്ടത്തിൽ മാത്രം 21 വരെ 5 വർഷം കൊണ്ട് 25 പേർ മരിച്ചിട്ടുണ്ട്. ഞാൻ ഈ 2023 വാർത്തകൾ മാത്രം നോക്കിയപ്പോൾ വയനാട് ചന്ദ്രലോട് ദേവസ്യ, കോഴിക്കോട് പേരാമ്പ്ര വേലായുധൻ, പുൽപ്പള്ളി രാജേന്ദ്രൻ നായർ, പുൽപ്പള്ളി തന്നെ ഒരു കൃഷ്ണൻകുട്ടി, കൽപ്പറ്റയിൽ ഒരു തിമ്മപ്പൻ, വയനാട് ഒരു ശ്രീശാന്ത്, തിരുവല്ല നീരണത്ത് രാജീവ്, ഈ പറയുന്ന ഞാൻ വിചാരിക്കുന്ന വണ്ടാനത്ത് ഒരു രാജപ്പൻ ഒരാഴ്ച ഒരു മാസം മുൻപ്, ഇങ്ങനെ മരണങ്ങൾ നിരവധി നടക്കുന്നുണ്ട് സംസ്ഥാനത്ത്. അതുമൊക്കെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യമല്ല എന്ന് പറഞ്ഞ് തള്ളാൻ കഴിയുന്നതല്ല. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്, അതിനൊരു പരിഹാരവും വേണ്ടതാണ്. ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. അത് വിശാലമായ അർത്ഥത്തിൽ കർഷക ആത്മഹത്യയെ ആകെ അവസാനിപ്പിക്കാൻ കഴിയുന്ന നിലയിൽ എന്തു സമീപനങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടെ സ്വീകരിക്കണം എന്ന ചോദ്യത്തിലേക്ക് വിളിച്ചം വിശുന്നതാണ്. അതിലേക്ക് വരാം. തൊട്ടുമുമ്പ് ആദരണീയനായ ബി ജെ പിയുടെ പ്രതിനിധി സംസാരിച്ച് ആരംഭിക്കുക പറഞ്ഞു. അദ്ദേഹം എന്നെ വിശേഷിപ്പിച്ചത് ഷോപ്പിംഗ് മാൾ മുതലാളി എന്ന നിലയിലാണ്. ഷോപ്പിംഗ് മാൾ മുതലാളിയായ എനിക്ക് കൃഷിയെക്കുറിച്ചും കർഷകാത്മഹത്യയെക്കുറിച്ചും സംസാരിക്കാൻ എന്തർഹത എന്ന അവകാശം എന്ന നിലയിലാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം. അദ്ദേഹത്തിൻ്റെ പേരിനോടൊപ്പം ആലങ്കാരികമായി മാതൃഭൂമി ചാനലിൻ്റെ സ്ക്രോളിൽ എഴുതി കാണിച്ചിട്ടുള്ളത് അദ്ദേഹം അഭിഭാഷകനാണ് എന്ന നിലയിലാണ്. അദ്ദേഹം പ്രാക്ടീസിങ് അഭിഭാഷകനായിരിക്കാം, എനിക്കറിയില്ല. ഇനി അഭിഭാഷകനാണെങ്കിൽ അദ്ദേഹം കർഷകനല്ലല്ലോ, അഭിഭാഷകനായ ബി ജെ പി പ്രതിനിധി എന്ന നിലയിലല്ലേ. അഭിഭാഷകനായ അങ്ങേക്ക് കോടതിയിൽ പോയി കുത്തിയിരുന്നാൽ പോരെ, എന്തിനു വേണ്ടിയിട്ടാണ് ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്? അല്ലെങ്കിൽ ആദരണീയനായ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം അഭിഭാഷകനാണ്, മാധ്യമ പ്രവർത്തക എന്ന ആങ്കർ എന്ന നിലയിൽ അങ്ങ് മാധ്യമ പ്രവർത്തകയാണ്. നമ്മളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് കർഷകാത്മഹത്യയെ സംബന്ധിച്ച് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനും പങ്കുവെക്കാനും ഇവിടെ ഇരിക്കുന്നത്? കർഷകാത്മഹത്യയെക്കുറിച്ച് പ്രതികരിക്കാനും ചർച്ച ചെയ്യാനും കർഷകർ മാത്രം വന്നാൽ മതി, അതാണല്ലോ ആ ന്യായത്തിന്റെ അടിസ്ഥാനം. അല്ല, അങ്ങ് തിരുത്തി അല്ല, അങ്ങ് തിരുത്തി. അത്രേയുള്ളൂ, തർക്കമൊന്നുമില്ല, പറഞ്ഞോളൂ. പക്ഷെ ഞാൻ കർഷകനെ അപമാനിച്ചതിനെ കുറിച്ചാ പറഞ്ഞത്, കർഷകനെ. ഇല്ല, പറഞ്ഞോളൂ, ഞാൻ സംസാരിക്കില്ല. ബി ജെ പി ഇല്ല, സംസാരിച്ചുകൊണ്ട് വേണം ഞാൻ സംസാരിക്കില്ല എന്ന് പറയാൻ. എന്തായാലും ചർച്ചക്കാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ബി ജെ പി പ്രതിനിധിക്ക് അപമാനമായി തോന്നുമെങ്കിലും ആങ്കർക്കോ മറ്റ് സഹപാനലിസ്റ്റുകൾക്കോ ഇതേവരെ ഞാനൊരു വാക്കുകൊണ്ടോ ഒരു അക്ഷരം കൊണ്ടോ പോലും അമാന്യമായ മര്യാദയ്ക്ക് നിരക്കാത്ത ഒരു വാക്കോ ഒരു വാചകമോ ഇതേവരെ ചർച്ചയിൽ പറഞ്ഞിട്ടില്ല. പിന്നെ അതിന്റെ സർട്ടിഫിക്കറ്റ് ബി ജെ പിയിൽ നേതാവിൽ നിന്ന് കിട്ടാതിരിക്കുക എന്നുള്ളതാണ് മാന്യമായ രാഷ്ട്രീയ. ആ, അപ്പൊ ഇനി കർഷകാത്മഹത്യയുടെ സംഭവത്തിലേക്ക്, സംഭവവികാസത്തിലേക്ക് വരാം. ഇപ്പൊ കുറച്ച് മാസാന്തരങ്ങൾക്ക് മുമ്പാണ് ലാൽക്കടയില നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു കർഷകാത്മഹത്യയാണ്. അശോക് ഗലോട്ട് ആൻഡ് സച്ചിൻ പൈലറ്റ് ആർ റെസ്പോൺസിബിൾ ഫോർ മൈ ഡെത്ത്, നോ വൺ എൽസ് ഷാൽ ബി ബ്ലെയിം ഫോർ ഇറ്റ്. കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. നമ്മുടെ ദേശീയ ശ്രദ്ധയെ ആകർഷിച്ച ഒരു കർഷകാത്മഹത്യയാണ്. ആരുടെ പേരാണ്, ഏത് രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികളാണെന്നൊക്കെ അറിയാമല്ലോ. അത്തരം ഒരു ആത്മഹത്യ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് തന്നെ വരാം. കേരളത്തിന്റെ അനുഭവങ്ങൾ മാത്രം ചർച്ച ചെയ്താൽ മതിയെങ്കിൽ ഈ സർക്കാർ അധികാരമേറ്റ ശേഷം നാളിതുവരെ എത്ര കർഷകാത്മഹത്യ ഉണ്ടായതായി അറിയാമോ? ചോദ്യം ജൂലൈ 2, 2015 അന്നത്തെ മറുപടി എന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ആത്മഹത്യ ചെയ്ത കർഷകരുടെ എണ്ണം 58 എന്നുള്ള നിലയിലാണ്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടോ തെറ്റായ സമീപനം കൊണ്ടോ ഇതുവരെ ഇപ്പോൾ മുമ്പ് സൂചിപ്പിച്ച അശോക് ഗലോട്ട് ആൻഡ് സച്ചിൻ പൈലറ്റ് ആർ സോൾ റെസ്പോൺസിബിൾ ഫോർ മൈ സൂയിസൈഡ് എന്ന് എഴുതി വെച്ചത് പോലെ 2015 യു ഡി എഫ് മന്ത്രിസഭ ഈ സർക്കാർ അധികാരത്തിൽ വന്ന 2015 ജൂലൈ 2 ശ്രദ്ധയിലുണ്ടെങ്കിൽ പറ, സർക്കാരിന്റെ തെറ്റായ സമീപനം മൂലം ഇപ്പൊ ഈ മരണത്തെ തുടർന്ന് ഞാൻ ആവർത്തിച്ച് ചോദിച്ചല്ലോ, സിവിൽ സ്കോർ മുടങ്ങാൻ സർക്കാർ നൽകിയ പറഞ്ഞല്ലേ ചെയ്ത്. അല്ല, ഞാൻ അങ്ങ് ഏതാണ്, അതും കർഷകൻ പറഞ്ഞല്ലേ, ഇതും കർഷകൻ പറഞ്ഞല്ലേ. ഇപ്പോ ഇതിന് അല്ല ഞാൻ ചോദിക്കുന്നത്, ഈ മരണത്തെ പോലും സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടുള്ള ആത്മഹത്യയാക്കി മാറ്റിയെടുക്കാനുള്ള വ്യഗ്രത പല മാന്യന്മാർക്കും ഉണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നു, ആ ഈ ആത്മഹത്യയുടെ മറവിൽ പോലും നിങ്ങൾ പറ സർക്കാർ നൽകിയ PRS വായ്പയെ തുടർന്നാണോ
ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അതാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ആ ഒരൊറ്റ മരണമല്ലല്ലോ സംസ്ഥാനത്ത് 25 മരണങ്ങളുടെ കണക്കുകൾ പറയുന്നുണ്ട് 5 വർഷത്തിനിടയിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ജെ കെ. പക്ഷെ ഒരു മിനിറ്റാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞ സമയം പൂർണ്ണമായും പൂർത്തിയായി. മറ്റു നിവൃത്തിയില്ല, മറ്റു നിവൃത്തിയില്ല. പക്ഷെ അതിനൊരു പരിഹാരം കാണേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. നിയമസഭാ സമ്മേളനം ചേരുമ്പോൾ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കുമെന്നും നിയമസഭ അത് ചർച്ച ചെയ്യുമെന്നും പരിഹാരം സർക്കാർ കാണുമെന്നുമാണ് പൗരന്മാരുടെ പ്രതീക്ഷ.